ഈ മെഡിക്കൽ കോളേജ് എന്ന് പറയുന്ന ആ ഒരു സംഭവം നമുക്ക് മനസ്സിലാവുന്നത്. അതിനകത്ത് കയറി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ലൈഫിൽ എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും നമുക്ക് പ്രശ്നമില്ലാന്ന് തോന്നും. ഹായ്, ഞാൻ ദീപ. നമ്മുടെ ക്യു എൻ എ സീരീസിന്റെ അടുത്ത ഒരു ടോപ്പിക്കാണ് എൻ്റെ ഹാപ്പിയസ്റ്റ് ഡേ, അതുപോലെ തന്നെ വേഴ്സ്റ്റ് ഡേ ഇൻ മൈ ലൈഫ്. അപ്പോൾ ഹാപ്പിയസ്റ്റ് ഡേ ആദ്യം പറയാം. അങ്ങനെ പ്രത്യേകിച്ച് ഇന്ന ദിവസം എനിക്ക് ഭയങ്കര ഹാപ്പി ആയിരുന്നു അല്ലെങ്കിൽ ഞാൻ ഭയങ്കര ഹാപ്പി ആയിരുന്നു അങ്ങനെ പറയാനില്ല. എൻ്റെ തൊണ്ട വയ്യാതിരിക്കുക കേട്ടോ, അപ്പം അതിൻ്റെതായ ചെറിയ ഒരസലൊക്കെ കാണും. അങ്ങനൊരു ഹാപ്പി ഡേ എന്ന് പറയാനൊന്നും ഇല്ല. അതായത് എനിക്ക് പെട്ടെന്ന് ഹാപ്പിയസ്റ്റ് ഡേ എന്നൊക്കെ ചോദിച്ചപ്പോൾ എനിക്ക് മനസ്സിലോട്ട് ഓടി വന്നത് എൻ്റെ കല്യാണ ദിവസമാണ്. അപ്പോൾ സാധാരണ ആൾക്കാർ പറയുന്നത് പിള്ളേർ ജനിക്കുന്ന ആ ഒരു ദിവസമൊക്കെയാണ്. അപ്പോൾ അതും ഹാപ്പിയസ്റ്റ് ഡേ തന്നെയാണ്. പക്ഷെ അതിനെ എനിക്കൊന്ന് പിള്ളേർ ജനിച്ച ആ സമയത്ത് ഒത്തിരി വേദനയും പിന്നെ പ്രയാസങ്ങളും പിന്നെ കുറേ നേരം പിള്ളേരെ കാണാതിരുന്ന് നമ്മൾ ഒരു സെക്ഷനിലും പിള്ളേർ വേറൊരു സെക്ഷനിലൊക്കെ ആണല്ലോ. അപ്പോൾ പിള്ളേർ ജനിച്ചു എന്നുള്ളതല്ലാതെ ശരിക്കും ആ ഒരു സമയം എന്ന് പറയുന്നത് ഇച്ചിരി ട്രോമ ഉള്ള ഒരു സമയമാണ്. അപ്പം അതത്ര ഭയങ്കര ഹാപ്പി ആയിരുന്നു എന്ന് എനിക്ക് പറയാനില്ല. പിന്നെ ഉള്ളത് കല്യാണമാണ് പറയാനുള്ളത്. അന്നത്തെ ദിവസം ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. ഞാൻ വിചാരിച്ച രീതിയിലൊക്കെ കാര്യങ്ങളൊക്കെ നടന്നു, ഞാൻ വിചാരിച്ച പോലെ എല്ലാം നടന്നു. പക്ഷെ ഇതെല്ലാം കഴിഞ്ഞിട്ടൊരു എന്താണ് പിരിയുന്ന ഒരു സംഭവം ഉണ്ടല്ലോ, അതായത് അച്ചാച്ചി അമ്മച്ചിയും പോകുന്നു. എനിക്ക് അന്നേരം എനിക്ക് ഭയങ്കര സങ്കടമൊന്നും തോന്നിയില്ല, കാരണം ഒരു രണ്ടു ദിവസത്തിന് ശേഷം ഞാൻ വീണ്ടും അച്ചാച്ചിയുടെ അമ്മച്ചിയുടെ അങ്ങോട്ട് തന്നെയാണ് പോകാനുള്ളത്. അതുകൊണ്ട് എനിക്ക് അങ്ങനെ ഒരു വലിയൊരു സങ്കടമൊന്നും അന്നേരം ഇല്ലായിരുന്നു. പക്ഷെ സ്റ്റിൽ അതും ഒരു ഹാപ്പി, അതാണ് പിന്നെയും അത്യാവശ്യം ഹാപ്പിയസ്റ്റ് ഡേ എന്നൊക്കെ പറയാനുള്ള ഒരു ദിവസമേ. എങ്കിൽ പോലും അന്നും ആകെ ഒരു വിഷമങ്ങളും പ്രയാസങ്ങളും ഒക്കെ ഉണ്ടല്ലോ. അപ്പം ഇപ്പം ശരിക്കും പറയുവാണെങ്കിൽ എല്ലാ ദിവസവും ഹാപ്പി ആയിട്ട് തന്നെയാണ് പോകുന്നത്. ഇപ്പം ഇരിക്കുന്ന ഈ മൊമെന്റ് ഹാപ്പിയാണ്. അങ്ങനെയാണ് എനിക്ക് കുറച്ചും കൂടെ അതിനൊരു ഉത്തരം പറയണമെങ്കിൽ പറയാനായിട്ട് തോന്നുന്നത്. പിന്നെ ഇനി നമുക്ക് ശരിക്കുള്ള വിഷയത്തിലേക്ക് വരാം, ദ വേഴ്സ്റ്റ് ഡേ. അപ്പം എല്ലാവരുടെയും ജീവിതത്തിൽ അങ്ങനെയൊക്കെ ഓരോ വേഴ്സ്റ്റ് ഡേ ഒക്കെ ഉണ്ടാവും. അപ്പം എൻ്റെത് എനിക്ക് എൻ്റെ അച്ചാച്ചിയായിട്ട് ബന്ധപ്പെട്ട ഒരു ദിവസമാണ്. വളരെ ഹെൽത്തി ആയിട്ടിരുന്ന ഒരാള് പെട്ടെന്ന് ഒരു നിമിഷം കൊണ്ട് ആള് കംപ്ലീറ്റ്ലി വേറൊരാളായിട്ട് മാറുന്ന ഒരു സംഭവം, അതാണ് എന്നെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വേഴ്സ്റ്റ് ആയിട്ട് എനിക്ക് ഫീൽ ചെയ്തത്. കംപ്ലീറ്റ്ലി അച്ചാച്ചിയുടെ സ്വഭാവമേ മാറിപ്പോയി. അപ്പൊ അതെങ്ങനാന്ന് വെച്ചാല് എന്റെ കല്യാണം കഴിഞ്ഞ അതേ വർഷമാണ് 2008. 2008 ഡിസംബറിലാണ് ഈ ഒരു സംഭവം നടക്കുന്നത്. അപ്പൊ അന്ന് എനിക്ക് ഞാൻ വർക്കിംഗ് ആണ്, അച്ചാച്ചി ജോലി ചെയ്യുന്നുണ്ട്, പിള്ളേര് എൻ്റെ അനിയനും അനിയത്തിക്കും ഒന്നും ജോലിയൊന്നും ആയിട്ടില്ല. അനിയത്തി എനിക്കൊന്ന് ഡിഗ്രിക്ക് പഠിക്കുന്നു, അനിയൻ എനിക്കൊന്ന് സ്കൂളിലോ പ്ലസ് ടുവിനോ അങ്ങനെ അങ്ങോട്ട് പഠിക്കുന്നു. അവൻ പ്ലസ് ടുവിനോ അങ്ങോട്ട് പഠിക്കുന്നു. അപ്പം ഇതാണ് സിറ്റുവേഷൻ. അച്ചാച്ചി മാത്രമാണ് ഏർണിംഗ് മെമ്പർ. ഞാൻ കല്യാണം കഴിഞ്ഞു, ഒരു ആറുമാസം കഷ്ടിച്ചേ ആയിട്ടുള്ളൂ. അപ്പം ഞാനും ബിജുവും ഒക്കെ നമ്മൾ വേറെ വീടെടുത്ത് ടെക്നോ പാർക്കിലേക്ക് വീടെടുത്ത് മാറിപ്പോയി കേട്ടോ. അപ്പം ഞങ്ങൾ മാറിയിട്ട് എനിക്കൊന്ന് കഷ്ടിച്ചൊരു 3 മാസം കണ്ടേ ആവുന്നുള്ളൂ. അപ്പം അന്നേരം അച്ചാച്ചി അമ്മച്ചിയും ദീപും ദീപ്തിയുമാണ് ആ വീട്ടിലുണ്ടായിരുന്നത്. അപ്പോൾ ഒരു ദിവസം ഞാൻ ഓഫീസിലിരുന്നപ്പോഴാണോ അല്ലാണ്ടാണോ എന്തോ എന്നെ അമ്മച്ചി വിളിച്ച് പറയുന്നടി അച്ചാച്ചിക്ക് വയ്യ, എന്താണെന്ന് അറിയത്തില്ല, അച്ചാച്ചി എണീക്കുന്നില്ല, ഭയങ്കര തലവേദന എന്ന് പറയുന്നു, പനി എന്ന് പറയുന്നു, അച്ചാച്ചി എണീക്കുന്നില്ല എന്ന് മാത്രം പറഞ്ഞു. അപ്പം സാധാരണ അച്ചാച്ചിക്ക് എത്ര വയ്യെന്ന് പറഞ്ഞാലും അച്ചാച്ചി എണീറ്റ് അച്ചാച്ചിയുടെ ജോലിക്ക് പോകും, തലവേദനയല്ല പനിയല്ല എന്താന്ന് പറഞ്ഞാൽ കുളിച്ച് റെഡിയായിട്ട് അച്ചാച്ചി പോകും. പക്ഷെ ഇതിപ്പോ അച്ചാച്ചി റെഡിയായിട്ട് പുറത്തോട്ട് ഇറങ്ങിയിട്ട് അതുപോലെ പോയി തിരിച്ച് കിടന്നു എന്നാണ് പറഞ്ഞത്. അപ്പം അതെനിക്കൊരു ഇതുപോലെ തോന്നിയിട്ട് ഞാനും ബിജുവും കൂടെ ഞങ്ങൾ ടെക്നോപാർക്കിൽ വർക്ക് ചെയ്യായിരുന്നെന്ന് തോന്നുന്നു. അപ്പം ഞങ്ങൾ രണ്ടുപേരും ഉച്ചയ്ക്ക് വന്നു, അച്ചാച്ചിനെ എന്താ പ്രശ്നം എന്നറിയാൻ വേണ്ടി വന്നു. വന്നപ്പോൾ അമ്മച്ചി പറയുന്നുണ്ട് തലേ ദിവസം പനി തുടങ്ങിയതാണ്, ഇപ്പം പനിയും തലവേദനയും ഉണ്ട്, പിന്നെ ഒന്നും കഴിക്കുന്നൊന്നുമില്ല, അച്ചാച്ചി പെട്ടെന്ന് പോയി അങ്ങ് കിടന്നു എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പോയിട്ട് അച്ചാച്ചിനെ വിളിക്കുമ്പോൾ അച്ചാച്ചി എണീറ്റിട്ട് എന്തൊക്കെയോ പറയുന്നു. അപ്പം പനി വന്ന് പിച്ചും പേയും പറയുക എന്നൊക്കെ കേട്ടിട്ടുണ്ട്, അതുപോലെ അച്ചാച്ചി എന്തൊക്കെയോ പറയുക. ശരിക്കും എനിക്ക് ഓർമ്മയൊന്നും കിട്ടുന്നില്ല, ഇപ്പം എനിക്ക് ഓർമ്മയെ വരുന്നില്ല എന്തൊക്കെയാണെന്നുള്ളത്. അപ്പം
എന്തോ പറഞ്ഞു അജാജി. അപ്പൊ അത് പറഞ്ഞതെന്തോ അത്ര ശരിയായിട്ട് എനിക്ക് തോന്നിയില്ല. അപ്പൊ ഞാൻ പറഞ്ഞു ഓക്കെ നമുക്ക് ഹോസ്പിറ്റലിൽ പോവാം. അപ്പൊ നമ്മൾ അന്നേരം കാണിച്ചുകൊണ്ടിരുന്ന ഇവിടെ നിർമ്മല ഹോസ്പിറ്റൽ എന്ന് പറഞ്ഞിട്ട് മെഡിക്കൽ കോളേജിന്റെ തന്നെ താഴെയായിട്ട് ഒരു ഹോസ്പിറ്റലുണ്ട്. അപ്പൊ അവിടെയാണ് സ്ഥിരം നമ്മൾ പോകുന്നത്. അപ്പൊ അവിടെ പോയി. അപ്പൊ അവിടെ നമ്മൾ സ്ഥിരം കാണിക്കുന്ന ഡോക്ടറുണ്ട്. അപ്പൊ ഡോക്ടറിനെ കണ്ടിട്ട് പറഞ്ഞപ്പം ഡോക്ടർ ജസ്റ്റ് എന്താണ് പനിക്കുള്ള മരുന്നും വേറെന്തോ മരുന്നും ഒക്കെ കൊടുത്തു, പിന്നെ അഡ്മിറ്റ് ചെയ്യാന്ന് പറഞ്ഞു. അതുപോലെ അവര് ഷുഗർ ചെക്ക് ചെയ്തപ്പോ ഷുഗർ 400 മേലെ എങ്ങാണ്ട് പോയി ഷുഗറിന്റെ ലെവല്. അപ്പോ അച്ചാജി ഭയങ്കര ഓട്ടമാണ് കേട്ടോ, അതായത് വർക്കിന്റെ കാര്യത്തിനാണെങ്കിലും ഭയങ്കര അലച്ചിലായിരുന്നു അച്ചാജി. വർക്കിന്റെ അവിടെയും ഒത്തിരി പ്രഷറും പ്രശ്നങ്ങളും സ്ട്രെസ്സും ഒക്കെ ഉണ്ട് അച്ചാജിക്ക്. അതിന്റെ കൂടെ തന്നെ അച്ചാജി പ്രയർ ഗ്രൂപ്പ് ലീഡറാണ്, നമ്മുടെ പള്ളിയിലെ നമ്മുടെ ആ വാർഡിന്റെ പ്രയർ ഗ്രൂപ്പ് ലീഡറാണ്. അപ്പൊ അവിടെ ഒരു മരണം നടന്നിരുന്നു. അപ്പൊ ആ മരണത്തിനാണെങ്കിലും ഭയങ്കര ആക്റ്റീവാണ് അച്ചാജി. അപ്പം അതിലാണെങ്കിൽ അവിടുത്തെ മരണത്തിന്റെ കാര്യത്തിനായാലും ആളെ വിളിക്കാനാണെങ്കിലും റീത്ത് വെക്കാനാണേലും പിന്നെ പള്ളി പോയി അതിനെപ്പറ്റി അറിയിക്കാനും പള്ളിയിൽ നിന്ന് ആളെ വിളിച്ചോണ്ട് വരാനും ഒക്കെ അച്ചാച്ചി ഭയങ്കര ആക്റ്റീവായിട്ട് ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു ദിവസങ്ങളിലാണ് അച്ചാച്ചി ഇങ്ങനെ വയ്യാണ്ടായി പോകുന്നത്. അപ്പൊ അങ്ങനെ രാത്രി ഇല്ല പകലില്ല അങ്ങനെയാണ് അച്ചാച്ചി ഓടിക്കൊണ്ടിരുന്നത്. അതായത് ബാക്കിയുള്ളവരെ ഭയങ്കരമായിട്ട് കെയർ ചെയ്ത് കൊണ്ടുപോകുന്ന ഒരാളാണ് അച്ചാച്ചി. നാട്ടുകാർക്കൊക്കെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അച്ചാച്ചി മുന്നിട്ടിറങ്ങും. അപ്പൊ അങ്ങനെ പോയിട്ട് പെട്ടെന്ന് ഒരു ദിവസം രാത്രി എനിക്കൊന്ന് ആ അടക്കത്തിന് അച്ചാച്ചിക്ക് പോകാൻ പറ്റിയില്ല. ബാക്കിയെല്ലാം ഒരുക്കം ചെയ്തില്ലെങ്കിലും അച്ചാച്ചിക്ക് അടക്കത്തിന് പോകാൻ പറ്റിയില്ലെന്ന് തോന്നുന്നു. അന്നേരം കണ്ടാണ് അസുഖം വരുന്നത്. അപ്പൊ ഇങ്ങനെ വയ്യാണ്ടായി. ഞങ്ങള് ഇങ്ങനെ പനി അങ്ങനെയാണ് പനി വന്നതെന്നാണ് ഞങ്ങളുടെ മനസ്സിലാക്കൽ. അപ്പൊ കൊണ്ടുപോയി. എന്നിട്ട് ആ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ട് പുള്ളി നോർമൽ പോലെ ട്രീറ്റ് ചെയ്ത് അവിടെ കിടത്തി. അപ്പൊ അഡ്മിറ്റ് ആക്കി. അപ്പൊ ഞാനും അച്ചാച്ചിയുമാണ് ആ മുറിയിൽ ഉള്ളത്. അപ്പൊ അച്ചാച്ചി ഒന്നും മിണ്ടുന്നൊന്നുമില്ല, സംസാരിക്കുന്നേയില്ല. അപ്പം ഞാൻ ഉച്ചയ്ക്കത്തെ ഫുഡ് കൊടുത്തിട്ട് എനിക്ക് തോന്നുന്നു അപ്പൊ അമ്മച്ചീനെയൊന്നും ഞങ്ങൾ ഇങ്ങോട്ട് കൊണ്ടുവന്നേ ഇല്ല, കാരണം അച്ചാച്ചിയുടെ സിറ്റുവേഷൻ എന്തോ ഒരു പന്തികേട് ഞങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പൊ അച്ചാച്ചി ഉച്ചയ്ക്കൊന്ന് ഉറങ്ങിയിട്ട് അച്ചാച്ചി ഇപ്പൊ ഞാനും അച്ചാച്ചി മാത്രം കണ്ടുള്ളൂ. അച്ചാച്ചി ഉറങ്ങിയിട്ട് ഉറങ്ങിക്കിടക്കുക. അന്നേരം ഈ ഇപ്പം മരണം ഉണ്ടായിരുന്നെന്ന് പറഞ്ഞില്ലേ, അവരുടെ മക്കള്, അതായത് മരിച്ചു പോയ മക്കളല്ല, ആരാണ് മരിച്ചത് എനിക്ക് കൃത്യം ഓർമ്മയില്ല. യെസ്, അപ്പൊ അവരുടെ ബന്ധുക്കൾ വന്നിരുന്നു. അപ്പൊ അവര് ഒരാൾ ഡോക്ടറാണ്, മെഡിക്കൽ കോളേജിലെ ഡോക്ടറാണ്. അപ്പൊ പുള്ളി വന്നിട്ട് വന്നിരിക്കുകയാണ്, കാണാനായിട്ട് വന്നതാണ്. പുള്ളി വന്നിരുന്നു. അപ്പത്തേക്ക് അച്ചാച്ചിനെ ഞാൻ എണീപ്പിച്ചു. അച്ചാച്ചി എണീക്ക്, ഇങ്ങനെ ഡോക്ടർ വന്നേക്കുന്ന നോക്കാം എന്ന് പറഞ്ഞ് എണീപ്പിച്ചപ്പോ അച്ചാച്ചി എണീറ്റിട്ട് എന്തൊക്കെയോ, ഒരു ബന്ധമില്ലാത്ത എന്തൊക്കെയോ അച്ചാച്ചി പറയുന്നു. അപ്പോഴേ നമ്മൾ അങ്ങ് തകർന്നു പോയി. കാരണം ഭയങ്കര ഹെൽത്തി ആയിട്ടിരിക്കുന്ന ഒരാൾ പെട്ടെന്ന് ഒറ്റ ദിവസം കൊണ്ട് അങ്ങ് വല്ലാണ്ട് മാറിപ്പോന്നപ്പം നമ്മളെ കാണാൻ വന്ന ഡോക്ടറിനും പറഞ്ഞു ഇത് എന്തോ പ്രശ്നമാണ്, ഇത് ശരിയല്ല, ഇത് നമുക്ക് മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോവാം, ഞാൻ അവിടെ ഉണ്ടല്ലോ, നമുക്ക് അങ്ങോട്ട് മാറ്റാം എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ ഇവിടുത്തെ ഡോക്ടറെ പോയി കണ്ടപ്പോൾ ഡോക്ടർ എന്തോ സമ്മതിക്കോ എന്തോ ചെയ്തില്ല. പിന്നെ നമ്മൾ ആ ഡോക്ടറായിട്ടൊക്കെ എന്തോ അടിയൊക്കെ ഉണ്ടാക്കിയിട്ടാണ് ഞങ്ങള് മെഡിക്കൽ കോളേജിലേക്ക് നമ്മൾ മാറ്റുന്നതേ. അപ്പത്തേക്ക് അച്ചാച്ചി എന്തൊക്കെയോ പറയുവാണ്. അപ്പൊ ആ ഈ കാര്യമൊന്നും നമ്മൾ അമ്മച്ചിനെ ഒന്നും അറിയിക്കുന്നൊന്നുമില്ല. ജസ്റ്റ് ഞാൻ ബിജുനെ, എനിക്കൊന്ന് ബിജു തിരിച്ചു പോകും എന്തോ ചെയ്ത്, പിന്നെ ഞാൻ ബിജുനെ വിളിക്കുന്നു, പിന്നെ എന്റെ കസിനെ വിളിക്കുന്നു. ഇവരെല്ലാം വന്നിട്ട് ആണ് ഞങ്ങള് തൊട്ടടുത്ത് തന്നെയാണല്ലോ മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോയി. അവിടെ ജനറൽ വാർഡിലാണ് ഞങ്ങൾക്ക് ആദ്യം കിട്ടുന്നത്. ഭാഗ്യത്തിന് ഞങ്ങൾക്ക് ബെഡ് കിട്ടി ജനറൽ വാർഡ് എന്നൊക്കെ പറഞ്ഞ. അപ്പം അന്നേരമാണ് ഈ മെഡിക്കൽ കോളേജ് എന്ന് പറയുന്ന ആ ഒരു സംഭവം നമുക്ക് മനസ്സിലാവുന്നത്. അതിനകത്ത് കയറി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ലൈഫിൽ എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും നമുക്ക് പ്രശ്നമില്ലാന്ന് തോന്നും. അങ്ങനെ ഞങ്ങൾ മെഡിക്കൽ കോളേജിൽ എത്തി. ഭാഗ്യത്തിന് ബെഡ് കിട്ടി. എനിക്കൊന്ന് ഡോക്ടർ ഉണ്ടായിരുന്നതുകൊണ്ട്, നമുക്ക് സപ്പോർട്ടിങ്ങായിട്ട് ഒരാളുണ്ടായിരുന്നതുകൊണ്ട് നമുക്ക് ബെഡ് കിട്ടി. ബാക്കി എല്ലാവരും തറയിലൊക്കെയാണ് കിടക്കുന്നത്, അല്ലെങ്കിൽ ബെഡിൽ തന്നെ രണ്ട് പേഷ്യൻസ് കിടക്കും, അങ്ങനെയൊക്കെയാണ്. അപ്പൊ അവിടെ എനിക്ക് തോന്നുന്നു ഒരു 3 ദിവസം എങ്ങാണ്ട് നമ്മൾ അവിടെ ഉണ്ടായിരുന്നു. അപ്പം എന്താണ്, ആദ്യം തന്നെ വന്ന് അവര് മെനിഞ്ചൈറ്റിസ് ആണെന്നുള്ള രീതിയിലാണ് ട്രീറ്റ്മെന്റ് സ്റ്റാർട്ട് ചെയ്തത്. അച്ചാച്ചിയുടെ ഷുഗർ, അപ്പോഴും അച്ചാച്ചിക്ക് കംപ്ലീറ്റ് ബോധം പോയി. എന്നെ അറിയത്തില്ല, ബിജുവിനെ അറിയത്തില്ല, ആരെപ്പറ്റി എന്ത് ചോദിച്ചാലും. അപ്പം ഓരോ ഡോക്ടേഴ്സ് വരും, ഓരോ ഡോക്ടേഴ്സ് ചിലപ്പം ഈ പഠിക്കുന്ന പിള്ളേരും വരും, അല്ലാണ്ട് മെയിൻ ഡോക്ടേഴ്സും വരും. ഇപ്പൊ ഓരോ പ്രാവശ്യം വരുമ്പോഴും ഇവര് ചോദിക്കും ഇതാരാ, ഇതാരാന്ന് ചോദിക്കുമ്പോൾ എന്നെ ചൂണ്ടിയിട്ട് പറയും ഇതൊരു ലേഡിയാണ്, ഒരു ലേഡിയാണെന്നാണ് പറയുന്നത്. പിന്നെ 2 ദിവസം കഴിഞ്ഞപ്പം പറഞ്ഞു
ആ ഇത് ഒരു ലേഡിയാണ്, അപ്പൊ ബിജു ആരാന്ന് ചോദിച്ചാൽ ഈ ലേഡിയുടെ ഉടമസ്ഥനാണ് ബിജു. അപ്പം എന്തോ എവിടെയോ ഉണ്ട്, പക്ഷെ ആരാന്നറിയത്തില്ല. അപ്പൊ എനിക്കങ്ങ് ഭയങ്കര നമുക്ക്, അപ്പൊ അച്ചാച്ചിയുടെ പേര് ചോദിച്ചപ്പോ അച്ചാച്ചിക്ക് അറിയത്തില്ല, ഒന്നും അറിയത്തില്ല അച്ചാച്ചിക്ക്. അപ്പൊ നമ്മുടെ കയ്യിലാണെങ്കിൽ പൈസയും ഇല്ല, അതായത് ഇനിയിപ്പം മുന്നോട്ട് ഓരോ കാര്യങ്ങൾ നടത്തണമെങ്കിൽ നമുക്കൊന്നും ഇല്ലാത്തൊരവസ്ഥയിൽ നിൽക്കുവാണ്. നമ്മള് കംപ്ലീറ്റ് ബ്ലാങ്ക് ആണ്. നമ്മുടെ ഒന്നും അത്ര പെട്ടെന്ന് എടുക്കാൻ, നമ്മളുടെയൊക്കെ ലൈഫ് സ്റ്റാർട്ട് ചെയ്യുന്നില്ലല്ലോ, നമ്മുടെയിലും അങ്ങനെ നീക്കിയിരിപ്പൊന്നും ഇല്ല, കല്യാണം കഴിഞ്ഞതേ ഉള്ളൂ. അപ്പൊ അങ്ങനത്തെ ഒക്കെ ഒരു സിറ്റുവേഷനിൽ നിൽക്കുവാണ്. അച്ചാച്ചിയുടെ കയ്യിലാണെങ്കിലും അച്ചാച്ചിക്ക് അച്ചാച്ചിനെ തന്നെ അറിയത്തില്ല ആ അവസ്ഥയിലെ. അപ്പൊ രണ്ടു ദിവസം കഴിഞ്ഞപ്പോ പിന്നെ എന്തൊക്കെയോ ടെസ്റ്റും പിന്നെന്താണ് നട്ടലിൽ നിന്ന് ഫ്ലൂയിഡ് എടുക്കുന്നു, അങ്ങനെ എന്തെന്തൊക്കെയോ ടെസ്റ്റുകളൊക്കെ ചെയ്യുന്നു. പിന്നെ മെഡിക്കൽ കോളേജ് അറിയാലോ, അറിയാവോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എത്ര പേര് എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ട്, ഒരുവിധപ്പെട്ട ആൾക്കാർക്ക് അറിയായിരിക്കും. അതായത് ഓട്ടവാണ്. അപ്പൊ ഞാനും ബിജുവും ലീവ് എടുത്തിട്ടാണ് നിന്നത്. അച്ചാച്ചീനെ അമ്മച്ചീനെ നമ്മൾ മെഡിക്കൽ കോളേജിലോട്ട് കൊണ്ടുവന്നേ ഇല്ല. അവിടെ കൊണ്ടുവന്ന അമ്മച്ചി തീരും, അമ്മച്ചിക്ക് ഇത് പറ്റത്തില്ല സഹിക്കാനായിട്ട്. അപ്പം നമുക്ക് ഓട്ടമാണ്, അതായത് ഒരാളിവിടെ അച്ചാച്ചിയുടെ കൂടെ നിൽക്കും, വേറൊരാൾ ബ്ലഡ് ടെസ്റ്റിനോടും പിന്നെ മെഡിസിൻ വാങ്ങിക്കാനോടും, പിന്നെ ഓരോ ടെസ്റ്റുകൾ പല പല ബിൽഡിങ്ങിലാണ്. അപ്പം അയ്യോ അന്തം വിട്ട് കുന്തം വിഴുങ്ങി നിൽക്കുന്ന ഒരു അവസ്ഥയിലായിരുന്നു. ഓടടാ ഓട്ടം തന്നെയാണ്. പിന്നെ ഫുഡ് കഴിക്കാനാണെങ്കിൽ ജനറൽ വാർഡിന്റെ സൈഡിൽ തന്നെ ഒരു ഫുഡ് കഴിക്കാനുള്ള ഒരു സെക്ഷനൊക്കെ ഉണ്ട്. അയ്യോ അവിടെ ചെന്ന് ഫുഡ് കഴിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഛർദിച്ച് പണ്ടാരടങ്ങും അതുപോലെ. പക്ഷെ ഞാൻ അവിടെ നിന്ന് ഫുഡ് കഴിച്ചു, ഞാൻ പുറത്തുനിന്ന് വന്ന ഫുഡ് അവിടെ നിന്ന് ഞാനും അച്ചാച്ചിക്ക് ഫുഡ് എടുത്തു കൊടുത്തു, നമ്മൾ കൈ കഴുകി തിരിച്ചു വരുവൊക്കെ ചെയ്യും. കാരണം അച്ചാച്ചിനെ ഒറ്റയ്ക്ക് വിടാൻ പറ്റത്തില്ല, അച്ചാച്ചി നിന്ന നിപ്പി പൊക്കളയും, എവിടെയെങ്കിലും പൊക്കളയും. അപ്പം രാത്രിയൊക്കെ ബിജു ആണ് അച്ചാച്ചിയുടെ കൂടെ ഇരിക്കുന്നത്. അപ്പൊ ഒരു സ്റ്റൂളിലിട്ട് സൈഡിൽ ഇരിക്കും, ഒന്ന് കണ്ണു തെറ്റി കഴിഞ്ഞാൽ അച്ചാച്ചി ഈ നമ്മളിങ്ങനെ ഡ്രിപ്പിനൊക്കെ കുത്തിയിട്ടേക്കുന്ന സാധനം എല്ലാം വലിച്ചു പറിച്ചിട്ട് എന്റെ ഫോണ് എന്റെ കൊന്ത എന്നൊക്കെ പറഞ്ഞിട്ട് ആ വഴി വഴി പോവും. അപ്പൊ അച്ചാച്ചിക്ക് അച്ചാച്ചിയുടെ ഫോണും അച്ചാച്ചിയുടെ കൊന്തയും എന്തൊക്കെ ഉണ്ട് അത് അച്ചാച്ചിക്ക് കാണാനില്ലെന്നും പറഞ്ഞ് എന്തൊരു ബഹളമായിരുന്നു. എന്നിട്ട് ഇതെല്ലാം വലിച്ചു വാരി ഊരി കളഞ്ഞച്ച് അച്ചാച്ചിയുടെ മുണ്ട് മൊത്തം ബ്ലഡ്. അതൊന്നും അച്ചാച്ചിക്ക് അറിയാനേ പറ്റുന്നില്ല, അച്ചാച്ചിയുടെ കയ്യിൽ നിന്ന് ബ്ലഡ് വരുന്നു ഒന്നും അറിയുന്നില്ല. അച്ചാച്ചി ഇറങ്ങി അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പോകുന്നു, പിന്നെ ബിജു എന്റെ പുറകെ ഓടി നടക്കുന്നു. പിന്നെ നമ്മള് ഇടയ്ക്ക് വെച്ച് നമ്മള് കൈ കെട്ടിയിടുക വരെ ചെയ്തെന്ന് തോന്നുന്നു ബെഡിലോട്ട്. അപ്പൊ അങ്ങനൊക്കെ ഒത്തിരി ഉണ്ടായിരുന്നു. കൊറേ കഴിഞ്ഞ് എനിക്കന്ന് രണ്ടു മൂന്ന് ദിവസമൊക്കെ കഴിഞ്ഞപ്പോ പതുക്കനെ അച്ചാച്ചിക്ക് ആൾക്കാരെയൊക്കെ മനസ്സിലായി തുടങ്ങി, പയ്യെ പയ്യെ വാക്കുകളൊക്കെ പറയാൻ തുടങ്ങി. പിന്നെയാണ് ന്യൂറോളജിന്ന് ന്യൂറോ അവിടുന്ന് ആൾക്കാർ വരുന്നതും, അവരാണ് പിന്നെ പറയുന്നത് ഇത് ഹെർപ്പസ് എൻസെഫലൈറ്റിസ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു സംഭവമാണ്. അപ്പൊ ബ്രെയിനിലെ കുറേ സെൽസ് ഒക്കെ ഡാമേജ് ആയി പോയിട്ടുണ്ട്. അപ്പൊ കുറേ പഴയ കാര്യങ്ങളൊക്കെ അച്ചാച്ചിക്ക് ഓർമ്മയുണ്ട്. ഒരിടക്കാലത്ത് നടന്ന മിക്ക കാര്യങ്ങൾ അച്ചാച്ചിക്ക് മറന്നുപോയി. സ്പീച്ചിന്റെ ഏരിയയിലെ സെൽസ് ഒക്കെ ഡാമേജ് ആയിട്ടുണ്ട്, അതുകൊണ്ട് അച്ചാച്ചിക്ക് സംസാരിക്കാൻ പറ്റുന്നില്ല, വായിക്കാൻ പറ്റത്തില്ല, അക്ഷരങ്ങളൊന്നും മനസ്സിലാവത്തില്ല, എഴുതി കൊടുത്താലൊന്നും വായിക്കാൻ പറ്റത്തില്ല. അങ്ങനെ കംപ്ലീറ്റ് അങ്ങ് അച്ചാച്ചി ഒന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിലോട്ട് എത്തി. അപ്പൊ നമുക്ക് അച്ചാച്ചിയുടെ അക്കൗണ്ടിൽ കുറച്ച് പൈസ കിടപ്പുണ്ടെന്ന് അറിയാം, നമുക്കത് എടുക്കണം. അപ്പൊ അച്ചാച്ചിയുടെ ചെക്കുമായിട്ട് ഞാൻ വന്നിട്ട് അച്ചാച്ചിക്ക് ജസ്റ്റ് ഞാൻ എന്തൊരു ഭാഗ്യത്തിന് ഞാൻ അച്ചാച്ചിക്ക് ചെക്ക് ബുക്കും പേന എടുത്ത് കൊടുത്തപ്പോ അച്ചാച്ചി ചുമ്മാ ഇങ്ങനെ നോക്കിയിട്ട് ചുമ്മാ ഓരോ ഇതങ്ങ് എടുത്തു. അപ്പൊ അതായത് അച്ചാച്ചിയുടെ ഒപ്പ് കറക്റ്റ് ആയിട്ട് അച്ചാച്ചിക്ക് ഇടാൻ പറ്റി. അതായിരുന്നു ഞങ്ങളുടെ ആകപ്പാടെ ഉണ്ടായിരുന്ന ഒരു തുറപ്പ് ചീട്ടെന്ന് പറയുന്നത്. അപ്പൊ അതിൽ നിന്ന് ഞാൻ കുറച്ച് എമൗണ്ട് വലിച്ച് അച്ചാച്ചിയുടെ പണികൾ പാരലി ഒത്തിരി നടപ്പുണ്ടായിരുന്നു. ഇവിടെ പൂജപ്പുരയൊക്കെ ഒത്തിരി പണികൾ നടപ്പുണ്ടായിരുന്നു ആ സമയത്ത്. അപ്പം നോർമലി നമ്മള് ഈ ഇങ്ങനെ എന്തെങ്കിലും അസുഖം വരുമോ അല്ലെങ്കിൽ ഒരു മരണം സംഭവിക്കുകയോ ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ കംപ്ലീറ്റ് വർക്ക് അവിടെ വെച്ച് നിർത്തിയിട്ട് ആ വർക്ക് വേറൊരാൾക്ക് വിളിച്ചു കൊടുക്കും, അതാണ് നോർമൽ റൂൾ. അപ്പോൾ നമ്മളിത് അങ്ങനെ എൻജിനീയേഴ്സിനെ ഒന്നും അറിയിച്ചില്ല കേട്ടോ. ഏതോ ഒരു ഒന്ന് രണ്ട് പേര് വന്ന് അന്വേഷിച്ചു എന്ത് പറ്റി എന്ന്. അപ്പോൾ അവരോട് നമ്മൾ പ്രത്യേകിച്ചൊന്നും പറഞ്ഞില്ല, ജസ്റ്റ് ഒരു സ്ട്രോക്ക് പോലെ വന്നാന്നാണ് പറഞ്ഞത്. കാരണം അച്ചാച്ചിക്ക് കംപ്ലീറ്റ് ഓർമ്മയും പോയ സ്ഥിതിക്ക് ഇനിയിപ്പോൾ എങ്ങനെയാണ് വർക്ക് ചെയ്യിപ്പിക്കുന്നതെന്നൊരു ഇതുണ്ടല്ലോ. അതുകൊണ്ട് ഞങ്ങളെ അപ്പൊ തീരാറായി നിൽക്കുന്ന വർക്കുകളൊക്കെയാണ്. അപ്പൊ അതുകൊണ്ട് ഞങ്ങള് അവരെ അറിയിക്കാതെ ഒരു സൂപ്പർവൈസറിനെ വെച്ച് കാര്യങ്ങളൊക്കെ നടത്തി. അപ്പൊ ഞാൻ ഈ ബാങ്കിൽ പോയിട്ട് ആദ്യമായിട്ടാണ് വലിയൊരു ഹ്യൂജ് എമൗണ്ട് ഞാൻ എടുക്കുന്നത്. അപ്പം ആ എമൗണ്ട് ഒരൊറ്റ ചെക്കിന്റെ പുറത്ത് എടുക്കാൻ നിന്നപ്പോൾ അവരെല്ലാം എന്നെ ഇങ്ങനെ നോക്കുന്നുണ്ട്. അപ്പൊ ഞാൻ ചോദിച്ചു ദൈവമേ ഇനി വലിയ ഏടാകൂടമൊന്നും ഇല്ല, അത് കിട്ടണേ. എന്തായാലും ഭാഗ്യത്തിന് അവർ തന്നു. പിന്നിട്ട് എന്നിട്ട് ഞങ്ങള് കുറച്ച് പിന്നെ നമ്മുടെ കയ്യിലുണ്ടായിരുന്ന വളയൊക്കെ പണയം വെച്ച് അച്ചാച്ചിയുടെ വർക്കൊക്കെ ഒരു സൈഡിൽ കൂടെ നടത്തുന്നു, ഒരു സൈഡിൽ കൂടെ അച്ചാച്ചിയുടെ ചികിത്സയും കാര്യങ്ങളും. അപ്പം ഒരു മൂന്ന് ദിവസം കഴിഞ്ഞപ്പം ഞങ്ങൾക്ക് പേവാട് കിട്ടി.
മെഡിക്കൽ കോളേജിന്റെ പുറകു വശത്ത് എനിക്ക് തോന്നുന്നു ഡി ഡി ബ്ലോക്കോ അങ്ങനെ കണ്ടാന്ന് തോന്നുന്നു. പിന്നെ അച്ചാച്ചിനെ കൊണ്ടുള്ള കണ്ട എല്ലാ ടെസ്റ്റിനും സി ടി സ്കാൻ എം ആർ ഐ അങ്ങനത്തെ എല്ലാ സംഭവങ്ങളും ഒക്കെ എടുത്തു എന്നിട്ട് അവരിങ്ങനെ പറയുന്നുണ്ടായിരുന്നു ഹെർപ്പസ് സെൻസിഫിലിറ്റിസിന്റെ കറക്റ്റ് ആ ഒരു ടെക്സ്റ്റ് ബുക്കിലുള്ള പോലത്തെ തന്നെ ബ്രെയിനിന്റെ ഇതാണ് കണ്ടതെന്നൊക്കെ ചോദിച്ച് ഞങ്ങളെ കാണിക്കുന്നൊക്കെ ഉണ്ട്. അപ്പൊ ഇത് ഏറ്റവും അവസാനമാണ് ഞങ്ങൾ പിന്നെയും പിന്നെ ഇൻസുലിൻ ലെവൽ കുറച്ച് കൊണ്ടുവരണം അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ എനിക്കൊന്ന് ഏതാണ്ട് ഒന്നൊന്നര ആഴ്ച ഞങ്ങൾ മെഡിക്കൽ കോളേജിൽ തന്നെയായിരുന്നു. അതൊരവസ്ഥയാണ്. അത് മെഡിക്കൽ കോളേജിൽ പോയി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഭയങ്കര ഒരു റിയലൈസേഷൻ ആണ് ലൈഫിനെ പറ്റി ഉണ്ടാവുന്നത്. അപ്പൊ അതിനൊരു നിമിത്തമായിരുന്നു. പിന്നെ നമ്മൾ നല്ലോണം ഓടി പേവാടിലോട്ട് നമ്മൾക്ക് മാറ്റി കിട്ടിയതിന് ശേഷം മാത്രമാണ് അമ്മച്ചീനെ ഞങ്ങൾ കൊണ്ടുവരുന്നത്. അതുവരെ അമ്മച്ചീനെ ഞങ്ങള് ആ തൊട്ട് അതായത് ജനറൽ വാർഡിൽ ഉണ്ടായിരുന്ന സമയത്ത് എനിക്ക് തോന്നുന്നു ഒരു തവണ എങ്ങാണ്ടേ വന്നിട്ടുള്ളെന്ന് തോന്നുന്നു. സമ്മതിച്ചിട്ടില്ല അമ്മച്ചീനെ കൊണ്ടുവരുത്തിച്ചില്ല. ഞാനും ബിജുവും കൂടെ തന്നെയായിരുന്നു കൂടുതൽ കാര്യങ്ങളും ചെയ്തോണ്ടിരുന്നത്. അവിടെ നിന്നതും ഒക്കെ ഞങ്ങൾ രണ്ടുപേരും കൂടെ തന്നെയാണ് നിൽക്കുന്നത്. അതൊരു സംഭവമായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ ഏതാണ്ട് ഒന്നൊന്നര ആഴ്ച കഴിഞ്ഞപ്പോഴത്തേക്ക് ചേച്ചിക്ക് പതുക്കനെ ഓരോ കാര്യങ്ങളായിട്ട് ഓർമ്മ വന്നു. പേര് പറയാനായിട്ട് പേര് അങ്ങനെ കൃത്യമായിട്ട് കിട്ടത്തില്ല, ഭയങ്കര പാടുപെട്ടു. പിന്നെ ഒരു ആറുമാസത്തിന് ശേഷമൊക്കെയാണ് കൃത്യമായിട്ട് പേരൊക്കെ വിളിച്ച് സംസാരിക്കാനൊക്കെ തുടങ്ങിയത്. സംസാരം ഭയങ്കരമായിട്ട് കുറഞ്ഞു. പിന്നെ മരുന്ന് കൊടുത്തു കഴിഞ്ഞതിന് ശേഷം അച്ചാച്ചി ഭയങ്കര ഓവറായിട്ട് അങ്ങ് സംസാരിക്കാൻ തുടങ്ങി. അതായത് രണ്ട് എക്സ്ട്രീമായിരുന്നു. പിന്നെ കംപ്ലീറ്റ്ലി അച്ചാച്ചിയുടെ സ്വഭാവം മാറി. അതായത് ആ ഒരു പഴയ ഓർമ്മയൊക്കെ പോയിട്ട് വേറെ ഏതോ സമയത്തേക്ക് ഓർമ്മ ഇപ്പോഴും നല്ല കൃത്യമായിട്ടുണ്ട്. അതായത് അച്ചാച്ചി അച്ചാച്ചി കുഞ്ഞായിരുന്ന സമയത്തെ ഓർമ്മ, ഞങ്ങളോട് ഇതുവരെ പറയാത്ത കാര്യങ്ങൾ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ അച്ചാച്ചി വന്നിട്ട് പറയുമായിരുന്നു. അപ്പൊ അതൊക്കെ ഞങ്ങൾക്ക് ഭയങ്കര അത്ഭുതമായിരുന്നു. എനിവേ നമ്മളൊരു രക്ഷപ്പെട്ട് തിരിച്ചു വന്നു. അപ്പൊ ഹെർപ്പസ് സെൻസിബിലിറ്റീസ് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ അറിയാം അതില് അത് വരുന്നതിൽ 10% മാത്രമേ തിരിച്ചു വരത്തുള്ളൂ, ബാക്കി എല്ലാവരും ഉണ്ടാവത്തില്ല. അപ്പോൾ ആ 10% തന്നെ ഏതാണ്ട് 1% ആൾക്കാരെ തിരിച്ച് ലൈഫിലേക്ക് തിരിച്ചു വരത്തുള്ളൂ, ബാക്കി എല്ലാവരും കോമ സ്റ്റേജിൽ പോവും എന്നൊക്കെയാണ് നമ്മളോട് അന്ന് ഡോക്ടർ പറഞ്ഞത്. അപ്പൊ അത് വെച്ച് നോക്കുകയാണെങ്കിൽ ഭയങ്കര ഒരു അത്ഭുതം നടന്ന ഒരു സംഭവമാണ്. പക്ഷെ അത് എന്നെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വേർസ്റ്റ് ഡേയ്സ് ആണ്. എനിക്ക് അത് നമുക്ക് ഒത്തിരി റിയലൈസേഷൻസ് തന്നൊരു ദിവസം തന്നെയാണ്. പക്ഷെ നമുക്ക് നല്ല ഹെൽത്തി ആയിട്ടിരുന്ന നല്ല അതായത് ഒരു പ്രത്യേക എനിക്ക് ഏറ്റവും ഇഷ്ടമുണ്ടായിരുന്ന ഒരാളുടെ കംപ്ലീറ്റ് സ്വഭാവവും അയാളുടെ കേപ്പബിലിറ്റീസ് എല്ലാം മാറ്റിമറിച്ച ഒരു ദിവസമാണ്. അപ്പം അതുകൊണ്ട് എനിക്ക് ആ ഒരു ദിവസം അത്ര ഇഷ്ടമുള്ള ദിവസമൊന്നുമല്ല. അതിനുശേഷം അച്ചാച്ചി റിക്കവറായി. നമ്മൾ എനിക്ക് തോന്നുന്നു ഞാൻ ഏതാണ്ട് ഒരു മാസത്തേക്ക് ഞാൻ ഐ ടിയിൽ വർക്ക് ചെയ്യായിരുന്നു. അവിടുന്ന് ഒരു മാസത്തേക്ക് നമ്മുടെ തന്നെ കസിൻ്റെ കമ്പനി ആയതുകൊണ്ട് എനിക്ക് ഒരു മാസം ലോസ് ഓഫ് പേയില് ഒരു മാസത്തേക്ക് നമുക്ക് അവധി എടുത്തിട്ട് ഞാൻ അച്ചാച്ചിയുടെ വർക്കൊക്കെ ഒരുവിധമൊക്കെ ഒപ്പിച്ചു. സൂപ്പർവൈസറിൻ്റെ ഹെൽപ്പോടെ ഒരുവിധം കാര്യങ്ങളൊക്കെ ഒപ്പിച്ചു. ഒരു മാസം ഒന്നര മാസമൊക്കെ കഴിഞ്ഞപ്പോൾ പതുക്കനെ അച്ചാച്ചി ബാക്ക് ടു നോർമൽ ആയെന്ന് വേണമെങ്കിൽ പറയാം. അച്ചാച്ചിയോട് ബൈക്ക് ഓടിക്കരുത്, കാർ ഓടിക്കരുത്, ഒന്നും ചെയ്യരുത് എന്നാണ് പറഞ്ഞത്. പക്ഷെ അച്ചാച്ചിക്ക് അതെല്ലാം ഓർമ്മയുണ്ടായിരുന്നു. ഈ പറഞ്ഞ പോലെ ഒപ്പിടാൻ ഓർമ്മയുള്ളതുപോലെ ബാക്കി പേരുൾപ്പെടെ എല്ലാം മറന്നുപോയെങ്കിലും കാറൊന്നും ഞങ്ങൾ ഏതാണ്ട് ഒരു 1-2 മാസത്തോളം അച്ചാച്ചിനെ ഒന്നും സമ്മതിച്ചില്ല. ഞാൻ തന്നെയാണ് കാർ ഓടിച്ച് പോയിരുന്നതും എല്ലായിടത്തും കൊണ്ടുപോയിരുന്നതും ഒക്കെ ഞാൻ തന്നെയാണ്. പിന്നെ പിന്നെ ഒരു ഒരു 2 മാസമൊക്കെ കഴിഞ്ഞപ്പോൾ അച്ചാച്ചി പതുക്കനെ ഓരോ കാര്യങ്ങൾ ചെയ്യാനായിട്ട് തുടങ്ങി. പിന്നെയും എനിക്ക് തോന്നുന്നു ഒത്തിരി വർക്ക് എടുത്തു. പക്ഷെ ആ വർക്കെല്ലാം കൂടുതലും നഷ്ടത്തിലോട്ടൊക്കെ ആയിപ്പോയി. അത് അച്ചാച്ചി ഇങ്ങനെ വയ്യാതെ ആയത് ഒത്തിരി പേര് മുതലെടുക്കുകയൊക്കെ ചെയ്തു. പക്ഷെ നമുക്ക് പിന്നെയും നമ്മുടെ ലൈഫ് മുന്നോട്ട് നീങ്ങേണ്ടത് കൊണ്ട് അച്ചാച്ചിക്ക് വർക്ക് എടുക്കാതിരിക്കാനും പറ്റത്തില്ലായിരുന്നു. എനിവേ അത് അതൊരു വേറൊരു സെക്ഷനാണ്. പക്ഷെ ആള് തിരിച്ചു വന്നു. ഇപ്പൊ ഓർമ്മ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാല് നമ്മളെക്കാട്ടിലും ഭയങ്കര ഓർമ്മയാണ് ഇപ്പൊ അച്ചാച്ചിക്ക്. അതായത് എല്ലാം മറ്റേ ഗജനി സ്റ്റൈലിലെല്ലാം എഴുതി വെക്കും. അച്ചാച്ചിയുടെ ഒരു ലിസ്റ്റ് തന്നെ ഉണ്ട്, ഇന്ന് എന്ത് ചെയ്യണം, നാളെ എന്ത് ചെയ്യണം. എന്നെക്കാളും വലിയ പ്ലാനിങ്ങിന്റെ ആളാണ് ഇപ്പൊ അച്ചാച്ചി.
കംപ്ലീറ്റ് അങ്ങനെ ലിസ്റ്റ് ഒക്കെ ഉണ്ടാക്കിയിട്ട് അച്ചാച്ചി അച്ചാച്ചിയുടെ കാര്യങ്ങളൊക്കെ നടത്തി പോരുമായിരുന്നു. പിന്നെ അച്ചാച്ചി അടുത്ത് ഡോക്ടർ പറഞ്ഞത് അച്ചാച്ചിക്ക് ഇനി സംസാരിക്കണമെങ്കിൽ നമ്മൾ ഇനി ബാലരമ അതുപോലത്തെ ബുക്കൊക്കെ വാങ്ങിക്കണം, നമ്മളെ സംസാരിപ്പിക്കണം. പിന്നെ പറയുന്നുണ്ടായിരുന്നു കൊച്ചു പിള്ളേർ വീട്ടിലുണ്ടെങ്കിൽ അച്ചാച്ചി പെട്ടെന്ന് സംസാരിച്ച് തുടങ്ങുമെന്ന്. അപ്പം അതിനുശേഷമാണ് അന്ന വരുന്നത്. അന്ന വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും അച്ചാച്ചി കുറച്ചും കൂടെ ആക്റ്റീവായി കുറച്ച്. ആ അപ്പത്തേക്കും ഞങ്ങള് വീട് മാറി ടെക്നോപാർക്കിനടുത്തായിരുന്നു വീട്. അപ്പൊ അച്ചാച്ചിക്ക് വയ്യാതായി എന്ന് കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്ക് ഞങ്ങൾ അവിടുന്ന് വീട് വെക്കേറ്റ് ചെയ്ത് ഞങ്ങൾ വീണ്ടും തിരിച്ച് ഇങ്ങോട്ടേക്ക് തന്നെ വന്നു. അച്ചാച്ചിയുടെ കൂടെ തന്നെ അച്ചാച്ചിനെ ഹെൽപ്പ് ചെയ്യാന്നുള്ളൊരു മട്ടില് നമ്മളും കൂടെ താമസിച്ചു. ഞങ്ങൾ പിന്നെ അവിടെ തന്നെ ആയിരുന്നു അന്ന ജനിക്കുന്ന ആ ഒരു ടൈം വരെ അച്ചാച്ചിയുടെയും അമ്മച്ചിയുടെയും കൂടെ തന്നെ ആയിരുന്നു ഞങ്ങൾ. അതിനുശേഷം അല്ല, അന്ന ജനിച്ച് പിന്നെ അന്ന ഏതാണ്ട് LKG UKG ആവുന്നവരെ ഞാൻ അച്ചാച്ചിയുടെ അമ്മച്ചിയുടെ കൂടെ തന്നെ ആയിരുന്നു. അപ്പത്തേക്കും അന്ന ജനിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും ബിജുവിന് എറണാകുളത്ത് കിട്ടി, ബിജു പോയി. അപ്പൊ ഞാൻ ഇവരുടെ കൂടെ തന്നെ ഉണ്ടായിരുന്നു. അപ്പൊ അത്രയും നാള് നമ്മള് കൂടെ തന്നെ ഉണ്ടായിരുന്നു. പിന്നെ അച്ചാച്ചി എല്ലാം വളരെ കാര്യമായിട്ട് എന്താണ് തിരിച്ച് ലൈഫിലേക്ക് തന്നെ വന്നു. പക്ഷെ അന്നത്തെ ഒരു ഇൻസിഡന്റ്, അന്ന് നമ്മൾ അവിടെ കഷ്ടപ്പെട്ടതും ഓടിയതും ഒക്കെ ഒട്ടും അങ്ങോട്ട് നമുക്ക് ഒരു ഭയങ്കര ഒരു എന്താണ് അങ്ങ് സ്തംഭിച്ച് നിന്ന് പോവാന്ന് പറയത്തില്ലേ, ആ ഒരു അവസ്ഥയായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് അച്ചാച്ചിനെ തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടിയിട്ട് എല്ലാ ദിവസവും അച്ചാച്ചിനെ പതുക്കനെ പള്ളിയിലോട്ട് കൊണ്ടുപോകാൻ തുടങ്ങി. അച്ചാച്ചിയുടെ പഴയ ഫ്രണ്ട്സ് എല്ലാവരും വന്ന് സംസാരിച്ച് അങ്ങനെ പയ്യെ പയ്യെ അച്ചാച്ചി തിരിച്ചു വന്നു. പക്ഷെ തിരിച്ചു വന്നപ്പം പണ്ടത്തെ ഒരു ഏതാണ്ട് ഒരു ഇൻട്രോവേർട്ട് പോലത്തെ ഒരാളായിരുന്നു, ഭയങ്കര എക്സ്ട്രോവേർട്ട് പോലത്തെ ആളായി. ഇപ്പൊ ആൾക്കാരെ നന്നായിട്ട് സംസാരിച്ച് ഇങ്ങനെ സംസാരിച്ച് സംസാരിച്ച് അങ്ങ് എന്താ ഒരു വധിക്കുന്ന ഒരു ഏരിയയിലോട്ട് എത്തി. അപ്പം ഭയങ്കര ഒരു എക്സ്ട്രീം ഡിഫറൻസ് ഉണ്ട് സ്വഭാവത്തില്. പക്ഷെ ഭയങ്കര ഒരു വിൽ പവറാണ് ആ ഒരു ഇതിലേക്ക് തിരിച്ചു വന്നതേ. അപ്പൊ അതാണ് ആ ഒരു ദിവസത്തെ പറ്റി പറയാനുണ്ടായിരുന്നത്. കുറെ പറയാനുണ്ട്, പക്ഷെ പറയാൻ തുടങ്ങിക്കഴിഞ്ഞാൽ നമ്മളങ്ങ് നമ്മൾ കൈവിട്ടു പോകും നമ്മുടെ കാര്യം. അപ്പൊ എന്തായാലും അത് ഓർത്തിരിക്കാൻ തക്ക രീതിയിലുള്ള ഒരു ദിവസമാണ്. പിന്നെ എനിക്ക് ഒട്ടും ഇഷ്ടമില്ലാത്തൊരു ദിവസമാണ് അന്നത്തെ ദിവസം. അപ്പൊ അത്രേ ഉള്ളൂ, നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.